Samjoon Hypermarket, exceeding expectations. ഈ ഫെസ്റ്റിവൽ സീസണിൽ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും നിങ്ങൾ നടത്തുന്ന ഓരോ പർച്ചേസിനും ലഭിക്കുന്ന ഗിഫ്റ്റ് കൂപ്പോൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ആകർഷകങ്ങളായ ഗൃഹോപകരണങ്ങൾ. കൂടാതെ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറിലൂടെ നിരവധി ആനുകൂല്യങ്ങളും ഒപ്പം വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക പാക്കേജുകളും. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പ്രൈഡ് ഓഫ് ജനറേഷൻസ്, ബൈപാസ് റോഡ്, പെരിന്തൽമണ്ണ. ഇന്നത്തെ കാര്യം വളരെ മോശമാണ്. ഇതൊന്ന് ശരിയായി വരികയായിരുന്നു. ഇങ്ങനത്തെയൊക്കെ ശരിയായി വരുന്ന സമയത്ത് ഇവർ ഇപ്പം രാഷ്ട്രീയം ഈ ഇലക്ഷന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി കൂട്ടി രാഷ്ട്രീയക്കാരൻ്റെ കൂട്ടം കൂടി നടന്നപ്പോൾ ഞങ്ങൾക്ക് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത കോലായി. ഇപ്പോൾ രാഷ്ട്രീയക്കാർ പറഞ്ഞപ്പോൾ അടക്കണം പൊടിക്കണം എന്ന് പറഞ്ഞു. ഇപ്പോൾ ജനങ്ങൾക്ക് കയറാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. ഇന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ എന്താ, ഞങ്ങൾ രാവിലെ കൊടുത്തിട്ട വണ്ടിയാണ്. ഇതിലൊരു മനുഷ്യ ഇതുവരെ കയറിയിട്ടില്ല, ഒന്നും കയറിയിട്ടില്ല, ആരും കയറിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഞങ്ങൾ പോകണോ പോകണ്ടെന്ന് വിചാരിച്ചിട്ടപ്പോൾ നിൽക്കുന്നത്. വളരെ മോശമാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇനിയിപ്പോൾ അത് ശരിയായി എന്നാ വരിക എന്നുള്ളത് അറിയില്ല. സംസ്ഥാന സർക്കാർ ഇന്നും നാളെയും പ്രഖ്യാപിച്ച ലോക്ക്ഡൗണിൻ്റെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് വള്ളുവനാട് ന്യൂസിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവശ്യ സാധനങ്ങൾ മാത്രമുള്ള കടകളും മറ്റും മാത്രമാണ് തുറന്നിട്ടുള്ളത്. റോഡിൽ സ്വകാര്യ വാഹനങ്ങൾ നന്നേ കുറവ്. വിരലിലെണ്ണാവുന്ന ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും യാത്രക്കാർ കുറവെന്ന് ഡ്രൈവർമാർ. രാവിലെ മുതൽ പാർക്ക് ചെയ്തിരിക്കുന്ന ബസ്സുകൾ പലതും ട്രിപ്പുകൾ നടത്താനായില്ലെന്നും ഡ്രൈവർമാർ വള്ളുവനാട് ന്യൂസിനോട്. മലപ്പുറം ജില്ലയിൽ തുടർച്ചയായ രണ്ടാം ദിനവും ജില്ലയിൽ കോവിഡ് പോസിറ്റീവ് ആകുന്നവരുടെ എണ്ണം 2500 മുകളിലാണ്. ജില്ലയുടെ ടെസ്റ്റ് പോസിറ്റീവ് നിരക്കും 28.2 റെക്കോർഡ് ഉയരത്തിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാത്രം 2671 പേരാണ് ജില്ലയിൽ കോവിഡ് പോസിറ്റീവ് ആയത്. കഴിഞ്ഞ ദിവസം 2776 പേരും കോവിഡ് പോസിറ്റീവ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം കോവിഡ് പോസിറ്റീവ് ആയവരിൽ 2529 പേർക്കും നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് കോവിഡ് രോഗം പകർന്നത്. രോഗ ഉറവിടമറിയാത്തവരുടെ എണ്ണം 75. മറ്റു രോഗബാധിതരിൽ 10 പേർ വിദേശത്തു നിന്നും 57 പേർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയതാണ്. ഇതുവരെ 643 പേരാണ് കോവിഡ് ബാധിതരായി ജില്ലയിൽ മരിച്ചത്. ഇതോടുകൂടിയാണ് ജില്ലയിലെ നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നതോടൊപ്പം പ്രതിരോധ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് ആരോഗ്യവകുപ്പും ജില്ലാ ഭരണകൂടവും. സമ്പർക്കമുണ്ടായിട്ടുള്ളവർ പൊതു ഇടങ്ങളിൽ പോകരുതെന്നും വീടുകളിൽ തന്നെ നിരീക്ഷണത്തിൽ കഴിയണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സെക്കീന അറിയിച്ചു. പെരിന്തൽമണ്ണയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് വള്ളുവനാട് ന്യൂസിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിരലിലെണ്ണാവുന്ന ബസ് സർവീസുകൾ മാത്രമേ ഇവിടെ നിന്നും സർവീസ് നടത്തുന്നുള്ളൂ. അതിലാകട്ടെ കാര്യമായ യാത്രക്കാരുമില്ല. അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ മാത്രമേ പെരിന്തൽമണ്ണയിൽ തുറന്നിട്ടുള്ളൂ. മെഡിക്കൽ ഷോപ്പുകൾ, പലചരക്കു കടകൾ എന്നിവ തുറന്നിട്ടുണ്ട്. യാത്രക്കാർ തീരെ കുറവാണ്. കഴിഞ്ഞ ദിവസം അടിയന്തര ആവശ്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവിച്ചിരുന്നു. പുറത്തു പോകുന്നവർ സത്യപ്രസ്താവന പോലീസിനെ കാണിക്കണം. വിവാഹയാത്രകളിൽ ക്ഷണക്കത്ത് കാണിക്കണം. ജോലിക്കെങ്കിൽ അവരുടെ തിരിച്ചറിയൽ കാർഡും അധികൃതരെ കാണിക്കണം. കോവിഡ് വ്യാപനം രൂക്ഷമായിരിക്കെയാണ് സംസ്ഥാനത്ത് ഇന്നും നാളെയും ലോക്ക്ഡൗണിന് സമാനമായ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. അടിയന്തര ആവശ്യങ്ങൾക്കല്ലാതെ ആരും വീടിന് പുറത്തിറങ്ങരുതെന്നും ഈ ദിവസങ്ങൾ കുടുംബത്തിനായി മാറ്റിവെക്കണമെന്നും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചിരുന്നു. അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ ഒഴികെയുള്ളവ തുറക്കരുത്. ആശുപത്രികൾ, മാധ്യമപ്രവർത്തകർ, ടെലികോം, IT സ്ഥാപനങ്ങൾ, പാൽ, പത്രവിതരണം, ജലവിതരണം, വൈദ്യുതിയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ഇന്നും നാളെയും പ്രവർത്തിക്കാം. സർക്കാർ ഓഫീസുകൾക്കും ഇന്ന് അവധിയാണ്. കോവിഡ് വാക്സിൻ എടുക്കാൻ പോകുന്നവർക്ക് യാതൊരു തടസ്സവും ഉണ്ടാകില്ല. സംസ്ഥാനത്ത് ഗുരുതര സ്ഥിതിയാണ് രൂപപ്പെടുന്നതെന്നും കൂടുതൽ കർശന നിയന്ത്രണങ്ങൾ വേണ്ടിവരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് എന്തൊക്കെ നിയന്ത്രണങ്ങൾ വേണമെന്ന് 26 രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ തീരുമാനിക്കും. നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ DGP ലോക്നാഥ് ബെഹ്റ ജില്ലാ പോലീസ് മേധാവികൾക്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. നേരത്തെ തീരുമാനിച്ച വിവാഹങ്ങൾ നടത്താം.
ഹാളിൽ പരമാവധി 75 പേർ മാത്രം. തുറസായ സ്ഥലങ്ങളിൽ പരിപാടി നടത്തുന്നവർ 150 പേർക്ക് പങ്കെടുക്കാം. ഇത് കോവിഡ് ജാഗ്രതാ പോർട്ടലിൽ ആദ്യം രജിസ്റ്റർ ചെയ്യണം. പങ്കെടുക്കാൻ പോകുന്നവർ തിരിച്ചറിയൽ കാർഡും ക്ഷണക്കത്തും കരുതണം. മരണാനന്തര ചടങ്ങുകൾക്ക് പരമാവധി 50 പേർക്ക് വരെ പങ്കെടുക്കാം. ദീർഘദൂര യാത്ര ഒഴിവാക്കണം. വിവാഹം, മരണം മുതലായ ചടങ്ങുകൾക്കും ഏറ്റവും അടുത്ത ബന്ധുവായ രോഗിയെ കാണാനും മരുന്ന്, ഭക്ഷണം എന്നിവ വാങ്ങാനും യാത്രയാകാം. സ്വന്തമായി തയ്യാറാക്കിയ സത്യപ്രസ്താവന കയ്യിൽ കരുതണം. ഇതിന് പ്രത്യേക മാതൃകയൊന്നുമില്ല. KSRTC ട്രെയിൻ, വിമാന സർവീസുകൾക്ക് യാതൊരു തടസ്സവുമില്ല. യാത്രയിൽ പോലീസ് പരിശോധനാ സമയത്ത് യാത്രക്കാർ തിരിച്ചറിയൽ കാർഡ്, ടിക്കറ്റ് അല്ലെങ്കിൽ ബോർഡിംഗ് പാസ് എന്നിവ കാണിച്ചു കൊടുക്കണം. ദീർഘദൂര സർവീസുകൾ നടത്താമെങ്കിലും നിയന്ത്രണങ്ങളുണ്ട്. ഹോട്ടലുകളെ സംബന്ധിച്ച് ഇരുന്ന് കഴിക്കാൻ അനുവദിക്കില്ല. പാഴ്സൽ മാത്രം, ഹോം ഡെലിവറി തുടങ്ങിയവയും നടത്താം. വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഹോട്ടലുകളിൽ പോയി ഭക്ഷണം വാങ്ങാം. ഇതിനായി പോകുന്നയാൾ സത്യപ്രസ്താവന കയ്യിൽ കരുതണം. ഇന്നത്തെ പരീക്ഷകൾ നടക്കും. ബന്ധപ്പെട്ട അധ്യാപകർക്കും കുട്ടികൾക്കും യാത്ര ചെയ്യാം. പരീക്ഷാ കേന്ദ്രങ്ങളിൽ കുട്ടികളെ എത്തിക്കുന്ന രക്ഷിതാക്കൾ കൂട്ടം കൂടി നിൽക്കാതെ ഉടൻ മടങ്ങിപ്പോരണം. പരീക്ഷ തീരുമ്പോഴേക്ക് തിരിച്ചെത്തിയാൽ മതി. പരീക്ഷാ കേന്ദ്രത്തിന് മുന്നിൽ അകലം പാലിക്കണം. യാത്രാ സൗകര്യങ്ങൾക്കായി ആവശ്യമായ ഇടപെടൽ നടത്താൻ അതത് ജില്ലാ കലക്ടർമാർക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മറ്റു നിയന്ത്രണങ്ങളുള്ളത് പാൽ, പച്ചക്കറി, പലവ്യഞ്ജനം, മീൻ, മാംസം എന്നിവ വിൽക്കുന്ന കടകൾക്ക് തുറക്കാം. അടഞ്ഞ സ്ഥലങ്ങളിൽ കൂട്ടം കൂടുന്നത് ഒഴിവാക്കണം. വീടുകളിൽ പോയുള്ള മീൻ വിൽപ്പനയാകാം. എന്നാൽ വിൽപ്പനക്കാർ മാസ്ക് ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ ഉറപ്പാക്കണം. തുണിക്കടകൾ, ജ്വല്ലറികൾ, ബാർബർ ഷോപ്പുകൾ എന്നിവ തുറക്കാൻ പാടില്ല. ഓട്ടോ, ടാക്സി, ചരക്ക് വാഹനങ്ങൾ അത്യാവശ്യത്തിനു മാത്രം. ഇവ പോലീസ് പരിശോധിച്ച് ഉറപ്പാക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നവർ തിരിച്ചറിയൽ കാർഡ് നിർബന്ധമായും കയ്യിൽ കരുതണം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കമ്പനികൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും തുറക്കാം. ജീവനക്കാർ തിരിച്ചറിയൽ കാർഡ് കാണിക്കണം.
സംസ്ഥാന സർക്കാർ ഇന്നും നാളെയും പ്രഖ്യാപിച്ച ലോക്ക്ഡൗണിൻ്റെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് വള്ളുവനാട് ന്യൂസിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവശ്യ സാധനങ്ങൾ മാത്രമുള്ള കടകളും മറ്റും മാത്രമാണ് തുറന്നിട്ടുള്ളത്. റോഡിൽ സ്വകാര്യ വാഹനങ്ങൾ നന്നെ കുറവ്. വിരലിലെണ്ണാവുന്ന ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും യാത്രക്കാർ കുറവെന്ന് ഡ്രൈവർമാർ. രാവിലെ മുതൽ പാർക്ക് ചെയ്തിരിക്കുന്ന ബസ്സുകൾ പലതും ട്രിപ്പുകൾ നടത്താനായില്ലെന്നും ഡ്രൈവർമാർ വള്ളുവനാട് ന്യൂസിനോട്. മലപ്പുറം ജില്ലയിൽ തുടർച്ചയായ രണ്ടാം ദിനവും ജില്ലയിൽ കോവിഡ് പോസിറ്റീവ് ആകുന്നവരുടെ എണ്ണം 2500 മുകളിലാണ്. ജില്ലയുടെ ടെസ്റ്റ് പോസിറ്റീവ് നിരക്കും 28.2 റെക്കോർഡ് ഉയരത്തിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാത്രം 2671 പേരാണ് ജില്ലയിൽ കോവിഡ് പോസിറ്റീവായത്. കഴിഞ്ഞ ദിവസം 2776 പേരും കോവിഡ് പോസിറ്റീവായിരുന്നു. കഴിഞ്ഞ ദിവസം കോവിഡ് പോസിറ്റീവായവരിൽ 2529 പേർക്കും നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് കോവിഡ് രോഗം പകർന്നത്. രോഗ ഉറവിടമറിയാത്തവരുടെ എണ്ണം 75. മറ്റു രോഗബാധിതരിൽ 10 പേർ വിദേശത്തുനിന്നും 57 പേർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയതാണ്. ഇതുവരെ 643 പേരാണ് കോവിഡ് ബാധിതരായി ജില്ലയിൽ മരിച്ചത്. ഇതോടുകൂടിയാണ് ജില്ലയിലെ നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നതോടൊപ്പം പ്രതിരോധ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് ആരോഗ്യവകുപ്പും ജില്ലാ ഭരണകൂടവും. സമ്പർക്കമുണ്ടായിട്ടുള്ളവർ പൊതു ഇടങ്ങളിൽ പോകരുതെന്നും വീടുകളിൽ തന്നെ നിരീക്ഷണത്തിൽ കഴിയണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സെക്കീന അറിയിച്ചു. പെരിന്തൽമണ്ണയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് വള്ളുവനാട് ന്യൂസിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിരലിലെണ്ണാവുന്ന ബസ് സർവീസുകൾ മാത്രമേ ഇവിടെ നിന്നും സർവീസ് നടത്തുന്നുള്ളൂ. അതിലാകട്ടെ കാര്യമായ യാത്രക്കാരുമില്ല. അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ മാത്രമേ പെരിന്തൽമണ്ണയിൽ തുറന്നിട്ടുള്ളൂ. മെഡിക്കൽ ഷോപ്പുകൾ, പലചരക്കു കടകൾ എന്നിവ തുറന്നിട്ടുണ്ട്. യാത്രക്കാർ തീരെ കുറവാണ്. കഴിഞ്ഞ ദിവസം അടിയന്തര ആവശ്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവിച്ചിരുന്നു. പുറത്തു പോകുന്നവർ സത്യപ്രസ്താവന പോലീസിനെ കാണിക്കണം. വിവാഹയാത്രകളിൽ ക്ഷണക്കത്ത് കാണിക്കണം. ജോലിക്കെങ്കിൽ അവരുടെ തിരിച്ചറിയൽ കാർഡും അധികൃതരെ കാണിക്കണം. കോവിഡ് വ്യാപനം രൂക്ഷമായിരിക്കെയാണ് സംസ്ഥാനത്ത് ഇന്നും നാളെയും ലോക്ക്ഡൗണിന് സമാനമായ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. അടിയന്തര ആവശ്യങ്ങൾക്കല്ലാതെ ആരും വീടിന് പുറത്തിറങ്ങരുതെന്നും ഈ ദിവസങ്ങൾ കുടുംബത്തിനായി മാറ്റിവെക്കണമെന്നും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചിരുന്നു. അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ ഒഴികെയുള്ളവ തുറക്കരുത്. ആശുപത്രികൾ, മാധ്യമപ്രവർത്തകർ, ടെലികോം, IT സ്ഥാപനങ്ങൾ, പാൽ, പത്രവിതരണം, ജലവിതരണം, വൈദ്യുതിയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ഇന്നും നാളെയും പ്രവർത്തിക്കാം. സർക്കാർ ഓഫീസുകൾക്കും ഇന്ന് അവധിയാണ്. കോവിഡ് വാക്സിൻ എടുക്കാൻ പോകുന്നവർക്ക് യാതൊരു തടസ്സവും ഉണ്ടാകില്ല. സംസ്ഥാനത്ത് ഗുരുതര സ്ഥിതിയാണ് രൂപപ്പെടുന്നതെന്നും കൂടുതൽ കർശന നിയന്ത്രണങ്ങൾ വേണ്ടിവരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് എന്തൊക്കെ നിയന്ത്രണങ്ങൾ വേണമെന്ന് 26 രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ തീരുമാനിക്കും. നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ DGP ലോക്നാഥ് ബെഹ്റ ജില്ലാ പോലീസ് മേധാവികൾക്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. നേരത്തെ തീരുമാനിച്ച വിവാഹങ്ങൾ നടത്താം. ഹാളിൽ പരമാവധി 75 പേർ മാത്രം. തുറസായ സ്ഥലങ്ങളിൽ പരിപാടി നടത്തുന്നവർ 150 പേർക്ക് പങ്കെടുക്കാം. ഇത് കോവിഡ് ജാഗ്രതാ പോർട്ടലിൽ ആദ്യം രജിസ്റ്റർ ചെയ്യണം. പങ്കെടുക്കാൻ പോകുന്നവർ തിരിച്ചറിയൽ കാർഡും ക്ഷണക്കത്തും കരുതണം. മരണാനന്തര ചടങ്ങുകൾക്ക് പരമാവധി 50 പേർക്ക് വരെ പങ്കെടുക്കാം. ദീർഘദൂര യാത്ര ഒഴിവാക്കണം. വിവാഹം, മരണം മുതലായ ചടങ്ങുകൾക്കും ഏറ്റവും അടുത്ത ബന്ധുവായ രോഗിയെ കാണാനും മരുന്ന്, ഭക്ഷണം എന്നിവ വാങ്ങാനും യാത്രയാകാം. സ്വന്തമായി തയ്യാറാക്കിയ സത്യപ്രസ്താവന കയ്യിൽ കരുതണം. ഇതിന് പ്രത്യേക മാതൃകയൊന്നുമില്ല. KSRTC ട്രെയിൻ, വിമാന സർവീസുകൾക്ക് യാതൊരു തടസ്സവുമില്ല. യാത്രയിൽ പോലീസ് പരിശോധനാ സമയത്ത് യാത്രക്കാർ തിരിച്ചറിയൽ കാർഡ്, ടിക്കറ്റ് അല്ലെങ്കിൽ ബോർഡിംഗ് പാസ് എന്നിവ കാണിച്ചു കൊടുക്കണം. ദീർഘദൂര സർവീസുകൾ നടത്താമെങ്കിലും നിയന്ത്രണങ്ങളുണ്ട്.